ദൈവത്തിന്റെ പരിശുദ്ധ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. വചനപ്രഭ എന്ന വചന സന്ദേശത്തിലേക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും സ്വാഗതം. യോഹന്നാന്റെ സുവിശേഷം 1-ാം അധ്യായം 9-ാം വാക്യം. ഏത് മനുഷ്യനെയും പ്രകാശിപ്പിക്കുന്ന സത്യവെളിച്ചം ലോകത്തിലേക്ക് വന്നുകൊണ്ടേയിരുന്നു. ഇത് യേശുവിനെ കുറിച്ച് പറയപ്പെട്ടിരിക്കുന്നു. ലോകത്തിൽ ഏത് മനുഷ്യനെയും പ്രകാശിപ്പിക്കുന്ന വെളിച്ചം, ലോകത്തിലിരിക്കുന്ന വെളിച്ചം അനേകർക്ക് വെളിച്ചം കൊടുക്കും. ഇരുട്ടിൽ നിന്ന് വെളിച്ചത്തിലേക്ക് കൊണ്ടുവരും. ഇരുട്ടിൽ മറഞ്ഞിരിക്കുന്നതെല്ലാം വെളിച്ചത്ത് കാണാൻ കഴിയും. എന്നാൽ സത്യവെളിച്ചത്തിന്റെ പ്രത്യേകത വെളിച്ചം കാണുക മാത്രമല്ല, ആരെല്ലാം ഈ വെളിച്ചത്തിലേക്ക് വരുമോ അവരെയെല്ലാം പ്രകാശമായി മാറ്റും. അതായത് അനുഭവിക്കുക മാത്രമല്ല, മറ്റുള്ളവർക്ക് പകർന്നു കൊടുക്കുന്ന അളവിലേക്ക് നമ്മെ നയിക്കും. സന്തോഷത്തെ അനുഭവിച്ചു, സമാധാനത്തെ അനുഭവിച്ചു, അത്ഭുതങ്ങൾ കണ്ടു. ഇനി നമ്മൾ അനുഭവിക്കുന്നവർ മാത്രമല്ല, മറ്റുള്ളവർക്ക് പകർന്നു കൊടുക്കുകയും കഴിയും. അതുകൊണ്ട് ഈ നാളുകളിൽ ദൈവത്തിന്റെ സ്നേഹം നിങ്ങളിൽ നിറഞ്ഞ്, ദൈവത്തിന്റെ പ്രസാദം നിങ്ങളിൽ നിറഞ്ഞ്, ലോകത്തിന്റെ വെളിച്ചം എന്ന് പറയുന്ന അളവിൽ നിങ്ങൾ ലോകത്തിന്റെ ഉപ്പായിരിക്കുന്നു എന്ന് പറയത്തക്കവണ്ണം ഈ നാളുകളിൽ ദൈവം നിങ്ങളെ ഉപയോഗിക്കുമാറാകട്ടെ. സ്തോത്രം. എല്ലാവരെയും ദൈവം ഐശ്വര്യമായി സമൃദ്ധിയായി അനുഗ്രഹിക്കുമാറാകട്ടെ. ഗോഡ് ബ്ലസ് യു. നൽകിടുന്നേ സമ്പൂർണമായി സമർപ്പിക്കുന്നേ. കുശവന്റെ കയ്യിലെ മൺപാത്രം പോൽ എന്നെ ഒന്നു നീ പണിയേണമേ. ഞാനെന്നെ നൽകിടുന്നേ സമ്പൂർണമായി സമർപ്പിക്കുന്നേ.